Hi friends, അപ്പോൾ എല്ലാവർക്കും വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫയർ അലാറം ആണ്. നമ്മൾ ബിൽഡിങ്ങുകളിൽ കാണുന്ന ഒരു ഫയർ അലാറം അതുപോലെയല്ല എങ്കിലും അതിൻ്റെ ഒരു ബേസിക് മോഡലാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക്, ഷെയർ, അങ്ങനെയുള്ള സപ്പോർട്ട് എല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഐറ്റത്തിൻ്റെ ഒരു ഡെമോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫയർ അലാറം. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ആണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളൊരു സ്വിച്ച് റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ആ സ്വിച്ച് ഒന്ന് ഓണാക്കുക. ഓണാക്കിയ ശേഷം നമ്മളൊരു ലൈറ്റർ എടുത്തിട്ട് കത്തിക്കുക. ആദ്യം നമുക്കൊരു ട്യൂബിൻ്റെ സ്റ്റാർട്ടർ വേണം. ഇത് ഇലക്ട്രിക്കൽ കടയിൽ കിട്ടുന്നതാണ്. സ്റ്റാർട്ടർ വീഡിയോ കാണുന്ന പോലെ പൊളിച്ചെടുക്കണം. പൊളിച്ചെടുത്ത സ്റ്റാർട്ടറിൻ്റെ ഉള്ളിലുള്ള ഒരു ബൾബുമായിട്ട് ഒരു പീസ് മാത്രമാണ് നമുക്ക് ആവശ്യം. അതൊരു ഹീറ്റ് സ്വിച്ചാണ്. ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരു ബോർഡ് എടുക്കുക. ഞാൻ ഇവിടെ മരത്തിൻ്റെ ഒരു ബോർഡ് എടുത്തേക്കണേ. നമ്മൾ ആ റെഡിയാക്കി ഹീറ്റ് സ്വിച്ച് മരത്തിൻ്റെ ബോർഡിൽ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ച് വെക്കണം. അടുത്ത നമുക്ക് ഇനി ഒരു ചെറിയ സ്വിച്ച് എടുത്ത് അതും വീഡിയോ കാണുന്ന പോലെ ആ ബോർഡിൽ തന്നെ ഒട്ടിച്ച് വെക്കണം. ഇനി നമുക്കൊരു ബാറ്ററി എടുക്കാം. ഞാൻ ഇവിടെ 9 വോൾട്ട് ബാറ്ററി എടുത്തതാണ്. ബാറ്ററിയും ബോർഡും അതുപോലെ തന്നെ ഒട്ടിച്ച് വെക്കണം. ചെറിയൊരു വയറിൻ്റെ പീസ് എടുത്ത് ആ ഹീറ്റ് സ്വിച്ചിൻ്റെ ഒരു ലെഗും പിന്നെ ആ സ്വിച്ചിൻ്റെ ഒരു ലെഗും തമ്മിലൊന്ന് കണക്ട് ചെയ്യണം. ഇനി ഒരു ബാറ്ററി കണക്ടർ എടുക്കുന്ന. ബാറ്ററി കണക്ടറിൻ്റെ ഒരു വയർ, അതായത് ആ റെഡ് വയർ ഹീറ്റ് സ്വിച്ചിൻ്റെ അടുത്ത ലെഗിലേക്ക് നമുക്ക് സോൾഡർ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഇവിടെ ഒരു കോപ്പറിൻ്റെ കമ്പിയാണ് എടുക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്ത് ആ സ്വിച്ചിൻ്റെ അടുത്ത ലെഗിൽ നിന്ന് സോൾഡർ ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ അത് കട്ട് ചെയ്ത് സോൾഡർ ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ആ കോപ്പർ കമ്പി വേറൊരു പീസ് കൂടെ എടുക്കാം. അതായത് ഒരു ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ആ ബോർഡിൽ ഒട്ടിച്ച് വെക്കാം. ഇനി നമുക്ക് ഇതിൽ അലാറം അടിക്കാൻ വേണ്ടി ഒരു ബസർ എടുക്കണം. ബസറിൻ്റെ പൊളാരിറ്റി മാറിപ്പോവാതെ പ്ലസും മൈനസും കറക്റ്റായിട്ട് ആ കോപ്പറിൻ്റെ 2 കമ്പിയിൽ കണക്ട് ചെയ്യണം. അതിൽ സ്വിച്ചിൽ നിന്ന് വന്നേക്കുന്ന കമ്പി ആയിരിക്കും പോസിറ്റീവ്, അടുത്ത കമ്പി ആയിരിക്കും നെഗറ്റീവ്.
ഇനി നമുക്ക് ആ ബസറും കൂടി ആ ബോർഡിലേക്ക് ഒന്ന് ഒട്ടിച്ച് വെച്ചേക്കാം. അടുത്തത് നമുക്കൊരു LED എടുക്കാം. റെഡ് കളറായിരിക്കും നല്ലത്. ഞാൻ ഇവിടെ റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. ഈ LED ഈ ലെങ്ത്ത് കൂടിയ ലെഗ് ആയിരിക്കും അതിൻ്റെ പോസിറ്റീവ്, ലെങ്ത്ത് കുറഞ്ഞ ലെഗ് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ അത് മാറിപ്പോവാതെ ലെങ്ത്ത് കൂടിയ ലെഗ് മാത്രം ഒന്ന് ചരിച്ച് വെക്കുക. ഒരു 1K റെസിസ്റ്റർ എടുത്ത് ആ ലെങ്ത്ത് കൂടിയ ലെഗിൽ, അതായത് പോസിറ്റീവ് ലെഗിൽ നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ആ LED സെറ്റ് ചെയ്യാം. അതായത് റെസിസ്റ്റർ ഉള്ള സൈഡ് നേരെ പോസിറ്റീവിലും അടുത്ത ലെഗ് നേരെ നെഗറ്റീവിലായിട്ട് തന്നെ കൊടുക്കണം. അത് മാറിപ്പോകരുത്. ഇനി നമുക്ക് ബാറ്ററി കണക്ടറിൻ്റെ ബ്ലാക്ക് വയർ ബാക്കിയുണ്ട്. അപ്പോൾ ആ വയർ നമുക്ക് വീഡിയോ കാണുന്ന പോലെ കോപ്പർ കമ്പിയിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കണക്ഷൻസൊക്കെ വേണമെങ്കിൽ ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫയർ അലാറം റെഡി ആയിട്ടുണ്ട്. ഇനി ആ ബാറ്ററി കണക്ടർ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാനായിട്ടാണ് തന്നെ നമ്മുടെ ആ സ്വിച്ച് ഒന്ന് ഓൺ ആക്കുക. എന്നിട്ട് വീഡിയോ കാണുന്ന പോലെ ചെറിയൊരു വയറിൻ്റെ പീസ് എടുത്ത് ആ ഹീറ്റ് സ്വിച്ചിൻ്റെ 2 ലെഗുകൾ കൂടി ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഫയർ അലാറം നിങ്ങൾക്ക് വേണമെങ്കിൽ PCB ബോർഡിലൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ PCB ബോർഡ് ചെയ്താൽ ആർക്കൊന്നും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ വുഡൻ ബോഡി ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത ഫയർ അലാറത്തിൻ്റെ ആ ഹീറ്റ് സ്വിച്ച് ചൂടായി കഴിഞ്ഞാൽ തണുക്കുന്നത് വരെ അലാറിന് അടിച്ചുകൊണ്ടിരിക്കും. അത് പെട്ടെന്ന് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന ആ സ്വിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ബെല്ലൈക്കൺ മറക്കണ്ട. അപ്പോൾ അടിപൊളിയൊരു വീഡിയോയിൽ പിന്നെ കാണാം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.